ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. റമളാൻ പ്രമാണിച്ചിട്ടുള്ള കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. ഫ്രോസൺ പൊറോട്ടയും അതുപോലെ തന്നെ ഫ്രോസൺ ചപ്പാത്തിയും, കൂടെ ഫ്രിഡ്ജ് ക്ലീനിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ ഓർഗനൈസേഷനുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെൽക്കം ബാക്ക് ടു A&S Tribute. ആദ്യം നമുക്ക് ചപ്പാത്തിയും അതുപോലെ തന്നെ പൊറോട്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നും അതുപോലെ തന്നെ എങ്ങനെയാണ് അത് സ്റ്റോർ ചെയ്തത് എന്നുള്ളതാണ് ഫസ്റ്റത്തെ ഹാഫ്. അപ്പോൾ ആദ്യം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ആവശ്യത്തിനുള്ള മൈദ എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാനിപ്പോൾ 2.5 കപ്പ് ആട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഡോ തയ്യാറാക്കിയെടുക്കാം. ഡോ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എത്രത്തോളം നമ്മൾ പെർഫെക്റ്റായിട്ട് ഇത് കുഴക്കുന്നോ അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് നമ്മളെ ചപ്പാത്തി കിട്ടും. നമ്മൾ ഡോ ഇവിടെ റെഡി ആയതിന് ശേഷം അതിലേക്ക് ഞാനിവിടെ കുറച്ച് ഒലീവ് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഒരു ക്ലിങ് ഫിലിം വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ്സ് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചപ്പാത്തി ഓരോ റോളുകളാക്കിയിട്ട് മാറ്റിയിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. ചപ്പാത്തി പരത്താനൊന്നും യാതൊരു പെർഫെക്ഷനും എനിക്കില്ല. കാരണം അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊന്നും കണ്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്. അപ്പം ഇതേപോലെ എല്ലാ ചപ്പാത്തിയും ഞാനിവിടെ പരത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം അടുപ്പിൽ കല്ല് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചപ്പാത്തിയായിട്ട് ചുട്ടെടുക്കാം. ഓരോ ഭാഗവും 30 സെക്കൻഡ്സ് വെച്ചിട്ടാണ് ഞാനിവിടെ ചൂടാക്കി എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോർ ചെയ്യുമ്പം പരസ്പരം ഒട്ടിപ്പിടിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ചപ്പാത്തി കംപ്ലീറ്റ് ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു 30 സെക്കൻഡിലേക്ക് തണിഞ്ഞതിന് ശേഷം ഇതുപോലത്തെ ഒരു എയർ ടൈറ്റ് ബോക്സിൽ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ നമ്മളെ ഫ്രോസൺ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഫ്രോസൺ പൊറോട്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനിവിടെ അതിനായിട്ട് 2.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഞാനിവിടെ 1 ടീസ്പൂണ് ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ഗീ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഇനി ഇതിലേക്ക് ഒരു മുട്ട ഉടച്ചൊഴിക്കുന്നുണ്ട്. അതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഡോ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ നമ്മളെ പൊറോട്ടൻ്റെ ഡോം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മേലെ ഞാൻ ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതും ഒരു 10 മിനിറ്റ്സ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് പൊറോട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഓരോ പൊറോട്ടയ്ക്കും വേണ്ടിയിട്ടുള്ള ഡോ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒന്ന് ഇതേപോലെ ബോളാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇങ്ങനെ ബോളാക്കി വെച്ചതിന് ശേഷം ഞാൻ ഒന്ന് ഗീ സ്പ്രെഡ് ചെയ്തിട്ട് അത് ഒരു 10 മിനിറ്റ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഈ ബോളുകളൊക്കെ ഇതേപോലെ ഒന്ന് കൈനെ കൊണ്ട് പരത്തിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നും ഇതേപോലെ നമുക്ക് അടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ റോൾ ചെയ്തിട്ട് വെക്കാം. അങ്ങനെ എല്ലാ മാവും ഞാനിവിടെ ഇതേപോലെ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. വല്ലാണ്ട് തിന്നായിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം തിക്നെസ്സിൽ നമുക്ക് പരത്തിയെടുക്കാം. എൻ്റെത് ഇവിടെ കുറച്ച് തിന്നായി പോയിട്ടുണ്ട്. ഇനി അതും ഒരു 30 സെക്കൻഡ്സ് ഇതേപോലെ 2 സൈഡ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് മാറ്റാം. അപ്പോൾ ഇവിടെ പൊറോട്ടയും റെഡി ആയിട്ടുണ്ട്. അതൊന്നും തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതേപോലത്തെ ഒരു ബോക്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതും ഏകദേശം ഒരു 2 വീക്സോളം ഒരു കേടും കൂടാതെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റാം. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് വെക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഫ്രിഡ്ജ് ഓർഗനൈസ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഫ്രിഡ്ജ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. റമദാൻ പ്രമാണിച്ച് എല്ലാം ഒന്ന് ഒരുക്കിയെടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഇതാണ് എൻ്റെ ഫ്രീസർ. ഒന്നും ഓർഗനൈസ് ആയിട്ടല്ല ഇപ്പോൾ ഉള്ളത്. എല്ലാം ഓരോന്നും ഓരോ സ്ഥലത്തായിട്ട് കംപ്ലീറ്റ് ഫില്ലായിട്ട് ആണുള്ളത്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ ആദ്യം നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യണം. അതിനുശേഷം ആദ്യം ഞാനിവിടെ ഫ്രീസറാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എല്ലാം ഒന്ന് അൺലോഡ് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിവിടെ ഡിഷ് വാഷ് യൂസ് ചെയ്തിട്ടാണ് ജസ്റ്റ് ആദ്യം ഒന്ന് സ്പോഞ്ച് വെച്ചിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു നല്ല തുണി എടുത്തിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്തത്. ഫ്രീസറിൽ എനിക്ക് കാജലും അതുപോലെ തന്നെ കുറച്ച് ക്രയോൺസൊക്കെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മക്കൾ കൊണ്ടുപോയിട്ട് വെക്കുന്നതാണിതൊക്കെ. ഇതേപോലെ റാക്കും കഴുകിയെടുത്തിട്ട് തിരിച്ച് വെക്കാം.
ഇനി നമുക്ക് ഫ്രീസറിലേക്കുള്ള സാധനങ്ങൾ ഓരോന്നായിട്ട് ഫില്ല് ചെയ്യാം. ഐസ് ക്യൂബ്സ് അധികം ഞങ്ങൾ യൂസ് ചെയ്യാറില്ല. ഇനിയിപ്പം നോമ്പായത് കാരണമാണ് ജസ്റ്റ് അതൊന്നും കഴുകി വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ ചിക്കനെ കഴുകിയിട്ട് ഓരോ ബോക്സിലാക്കിയിട്ട് ഇങ്ങനെ വെക്കാറുണ്ട്. അതിന് മുകളിലായിട്ട് ബർഗറോ ഐസ്ക്രീമോ അതൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി ഡോർ സെക്ഷനും അതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ തേങ്ങയും അതുപോലെ തന്നെ കോണ്, പീസ്, ചീസ്, പനീർ അങ്ങനത്തൊക്കെയാണ് ഡോറിൻ്റെ സൈഡിൽ വെച്ചിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് താഴത്തെ സെക്ഷനിലേക്ക് കിടക്കാം. കംപ്ലീറ്റ് അലങ്കോലായിട്ടാണുള്ളത്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് അൺലോഡ് ചെയ്തിട്ട് കംപ്ലീറ്റ് എല്ലാ റാക്കുകളും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കാം. അതിനുശേഷം റീഫിൽ ചെയ്യാം. ഓരോന്നും ഓരോ രീതിയിലേക്കായിട്ട് ഓർഗനൈസ് ചെയ്തിട്ട് വെക്കാം. ഓരോ റാക്കുകളും അതുപോലെ തന്നെ കഴുകിയിട്ട് തിരിച്ചു വെക്കുന്നുണ്ട്. ഇവിടെയും മേലെ ഫ്രീസറിൽ ചെയ്ത പോലെ തന്നെ ആദ്യം ഒന്ന് ലിക്വിഡ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കച്ചകളൊക്കെ പോക്കുന്നുണ്ട്. അതിനുശേഷം ഒരു നല്ല തുണി വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്തിട്ടിരിക്കുന്നത്. ഓരോ റാക്കും ഇതേപോലെ കഴുകിയിട്ട് തിരിച്ചു വെക്കുന്നുണ്ട്. ഞാനിവിടെ വെച്ചതിന് ശേഷം ഒരു ഉണക്ക തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് റീലോഡ് ചെയ്യാം. മുകൾ ഭാഗത്ത് ഞാനിവിടെ പാൽപ്പൊടി, ചൈന ഗ്രാസ്, കൊക്കോ പൗഡർ, കോക്കനട്ട് പൗഡർ അങ്ങനത്തൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അതിന് തൊട്ട് താഴെയായിട്ട് നമ്മളെ ഫ്രോസൺ പൊറോട്ടയും ചപ്പാത്തിയും വെച്ചിട്ടുണ്ട്. താഴത്തെ സെക്ഷനിലാണ് വെജിറ്റബിളിൻ്റെ തട്ടുള്ളത്. അതിൽ വെജിറ്റബിൾ ഫില്ല് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിൽ ഞാൻ ഫ്രൂട്ട്സ് വെക്കാനാണിപ്പം വിചാരിക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഞാൻ അവിടെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെക്ഷനും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഡോറും അതുപോലെ തന്നെ അൺലോഡ് ചെയ്തതിന് ശേഷം ഫുൾ ക്ലീൻ ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഓരോ തട്ടും നമ്മൾ തിരിച്ചു വെക്കുന്ന നേരം ശ്രദ്ധിച്ചിട്ട് ചെയ്യണം, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവാൻ സാധ്യത ഉണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റീഫിൽ ചെയ്യാം. ഫ്രിഡ്ജ് കംപ്ലീറ്റ് വൃത്തിയായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. ഫ്രീസറിൽ ചിക്കനും അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഡോർ സൈഡിൽ പനീർ, കോണ്, കോക്കനട്ട് അതൊക്കെ വെച്ചിട്ടുണ്ട്. താഴത്തെ സെക്ഷനിൽ ചിൽട്രയിൽ ഞാനിവിടെ പാൽപ്പൊടി, കൊക്കോ പൗഡർ, പൊടികളും അതുപോലെ തന്നെ സ്ക്വാഷ്, ചൈന ഗ്രാസ്, ജാഗരി അങ്ങനത്തെ ഒക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ക്രീം, ടൊമാറ്റോ പേസ്റ്റ്. അതിൻ്റെ തൊട്ട് താഴെ ഫ്രോസൺ ആയിട്ടുള്ള സ്റ്റോർ ചെയ്യാനായിട്ട് വെച്ചതാണ്. ഈ ഒരു സെക്ഷനിൽ അത്യാവശ്യം ബാക്കി വരുന്ന മാവുകളും കറികളും അങ്ങനത്തെ ഒക്കെ വെക്കാനായിട്ട് വെച്ചതാണ്. ഇതിന് താഴെ വെജിറ്റബിൾസിൻ്റെ അത്യാവശ്യം എടുക്കുന്ന സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ആ ഒരു ബോക്സിൽ ഞാൻ മല്ലിയും പുതിന കഴുകിയിട്ട് വെച്ചതാണ്. ഈ ഒരു സെക്ഷനിൽ ഫ്രൂട്ട്സും വെക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. താഴത്ത് വെജിറ്റബിൾസ്. ഇനി നമ്മൾ ഡോർ സൈഡിൽ എന്തൊക്കെയാണ് വെച്ചിട്ടുള്ളതെന്ന് നോക്കാം. താഴത്തെ തട്ടിൽ പത്തിരിപ്പൊടി, ലോങ് ലൈഫ് മിൽക്ക്, റൂഅഫ്സ, ചോക്ലേറ്റ് സിറപ്പ് അതൊക്കെയാണ് വെച്ചിട്ടുള്ളത്.
അതിന് തൊട്ട് മുകളിലായിട്ട് ഞാൻ ബേക്കിംഗ് പൗഡർ, അത്യാവശ്യം എടുക്കുന്ന കോൺഫ്ലോർ അങ്ങനത്തെ ഒക്കെ വെച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് കെച്ചപ്പ്, ചീസ്, ഹണി, അച്ചാറുകൾ അതൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ മുട്ടയും അതുപോലെ തന്നെ ചിക്കൻ സ്റ്റോക്കും ബട്ടറും ഒക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് എൻ്റെ ഫ്രിഡ്ജ് ടൂറും അതുപോലെ തന്നെ ഫ്രിഡ്ജ് ക്ലീനിങ്ങും ഓർഗനൈസും ഇതൊക്കെ വെച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. റമദാനിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.